ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. മ്യൂസിക് തെറാപ്പിയുടെ പുതിയൊരു സെഷനിലേക്ക് ഇന്ന് നമ്മൾ ഓർക്കുന്നത് നശ്വരനായ നമ്മുടെ കവി ONV കുറുപ്പിനെയാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ നമുക്ക് അദ്ദേഹത്തെ ഓർക്കാം, അവരുടെ പാട്ടുകൾ പാടാം. വളരെ പ്രത്യേകതയുള്ള ഒരു വ്യക്തിത്വം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് ONV കുറുപ്പ്. മലയാളത്തിലെ ആ, പ്രശസ്ത കവിയായിരുന്നു. ജനിച്ചത് 1931 മരണം ഫെബ്രുവരി മാസം 13 2016 ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ ഒരിക്കലും ഈ പേര് നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മളെപ്പോഴും ONV എന്ന പേരിലാണ് അറിയുന്നത്. കേരള കലാമണ്ഡലത്തിന്റെ ചെയർമാൻ സ്ഥാനവും അതുപോലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗവുമായി ആയിരുന്നു. ജ്ഞാനപീഠ പുരസ്കാരം 2010 അദ്ദേഹം സ്വീകരിച്ചു. അതുപോലെ തന്നെ പത്മശ്രീ 1998, പത്മവിഭൂഷൺ 2011 തുടങ്ങിയ ബഹുമതികളുടെ കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചു. നിരവധി സിനിമകളിലും നാടകങ്ങളിലും ടെലിവിഷൻ സീരീസുകളിലും അദ്ദേഹം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. കൊല്ലം ശവറയിൽ ഒറ്റപ്ലാക്കൽ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കളുടെ 3 മക്കളിൽ ഇളയവനായിരുന്നു. 1948 സ്കൂളിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായ ONV കൊല്ലം SN കോളേജിൽ ബിരുദ പഠനത്തിനായി ചേർന്നു. 1952 സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുത്തു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ്. 1985 മലയാളത്തിൽ ബിരുദാനന്ദ ബിരുദം. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനവുമായി ചേർന്ന ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ AISFന്റെ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നി സരോജിനി, മകൻ രാജീവ്, മകൾ മായാദേവി. പ്രമുഖ ഗായികയായ അപർണ രാജീവ് പേരമകളാണ്. 1989 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടു. ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ 1957 എറണാകുളം മഹാരാജാസ് സ്കൂൾ അധ്യാപകനായി. 88 മുതൽ 25 വർഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും കോഴിക്കോട് ആർട്സ് വിമൻസ് കോളേജിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും തിരുവനന്തപുരം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ അദ്ദേഹം മലയാള വിഭാഗത്തിലെ തലവനായി സേവനമനുഷ്ഠിച്ചു. കലാമണ്ഡലത്തിന്റെ ചെയർമാൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, എന്നിങ്ങനെ കേരള സാഹിത്യ അക്കാദമി അങ്ങനെ പല നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ധാരാളം കൃതികൾ അദ്ദേഹത്തിന്റെ പേരിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കവിതാ സമാഹാരങ്ങൾ ധാരാളമുണ്ട്. പൊരുതുന്ന സൗന്ദര്യം, സമരത്തിന്റെ സംഗതികൾ, മാറ്റുവിൻ, ദാഹിക്കുന്ന പാനപത്രം, ഇങ്ങനെ അനേകം. നിശലഭങ്ങൾ, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ്. അതുപോലെ അദ്ദേഹത്തിന്റെ പഠനങ്ങളുടെ ഭാഗമായിട്ട് കവിതയിലെ പ്രതിസന്ധികൾ, കവിതയിലെ സമാന്തരകൾ, എഴുത്തച്ഛൻ, പാതയം. ഇത് കൂടാതെ അനേകം ചലച്ചിത്ര ഗാനങ്ങൾ, ശ്രദ്ധേയമായ അനേകം ചലച്ചിത്ര ഗാനങ്ങൾ അദ്ദേഹത്തിലൂടെ നമ്മൾ കേൾക്കാൻ ഇടവന്നിട്ടുണ്ട്. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ഇന്ദ്രനീലിമയോളം, ആരെയും ഭാവഗായകനാക്കും, ആത്മാവിൽ മുട്ടി വിളിച്ചതുപോലെ, ശ്യാമസുന്ദര പുഷ്പമേ, സാഗരങ്ങളെ, അനേകം പാട്ടുകൾ. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയിൽ. അനേകം പുരസ്കാരങ്ങൾ. അതുപോലെ തന്നെ മികച്ച ഗാനരചനയുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം 1989 വൈശാലി എന്ന ചിത്രത്തിന് വേണ്ടി അദ്ദേഹം സ്വീകരിച്ചു. മികച്ച ഗാനരചനയുള്ള കേരള സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരങ്ങൾ 2016 കാമ്പോജി, അതുപോലെ 2073 സ്വപ്നാടനം. ഇതിനിടയിൽ ഏകദേശം 10ലധികം ലഭിച്ചിട്ടുണ്ട്, അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. മികച്ച ഗാനരചനയുടെ ഫിലിം ഫെയർ പുരസ്കാരം, ഏഷ്യാനെറ്റ് ചലച്ചിത്ര പുരസ്കാരം, ഇങ്ങനെ പലതരം പുരസ്കാരങ്ങളാൽ വളരെ പ്രചോദിപ്പിക്കുന്ന വാക്കുകളിലൂടെ നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ONV കുറുപ്പ്. ONV കുറുപ്പിന്റെ ഈ ദിവസം തീർച്ചയായിട്ടും മനോജ് കുമാർ സാറിലൂടെ ഒരു ട്രിബ്യൂട്ടിലൂടെ നമുക്ക് തുടങ്ങാം. മനോജ് സാർ. താങ്ക് യു സാബു സാർ. ONV കുറുപ്പ് സാറിനെ കുറിച്ച് സാറ് വളരെ വിശദമായി തന്നെ എല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും തീരാത്ത തരത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത്ര മഹത്തായ ഒരു വ്യക്തിത്വം, കേരളത്തിന് ലഭിച്ച ഏറ്റവും
കവികളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ, ഇത്രമാത്രം കവിതകളും ഗാനങ്ങളും ഒക്കെ രചിച്ച മറ്റൊരാളുണ്ടോ എന്ന് പോലും മലയാളത്തിൽ ഒരുപക്ഷെ ഉണ്ടാകില്ല. അദ്ദേഹം എഴുതിയ ഓരോ വരികളിലും അതിൻ്റെ സൗന്ദര്യം അത് നമ്മൾ അതിൽ കൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ കേൾക്കുന്നത് കൂടുതലും സിനിമാ ഗാനങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ എത്രയോ കവിതകൾ, എത്രയോ മനോഹരമായ കവിതകൾ. അതിലേറെ നമ്മൾക്കൊക്കെ ഇഷ്ടം അദ്ദേഹം രചിച്ച ഏതാണ്ട് 900-ലധികം സിനിമാ ഗാനങ്ങൾ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ONV കുറുപ്പ് സാറിൻ്റെ പ്രിയപ്പെട്ട ഗാനങ്ങൾ 10 ഗാനങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ഗാനങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരിക്കും അല്ലേ സാബു സാറേ? ഏത് തിരഞ്ഞെടുക്കണം എന്ന അതെ, ഇത്രമാത്രം ഗാനങ്ങൾ, മനോഹരമായ ഗാനങ്ങൾ, അദ്ദേഹം എഴുതിയ ഗാനങ്ങൾ, നമുക്ക് ലഭിച്ച മുത്തുകളായ ദേവരാജൻ മാഷിനെ പോലും ദക്ഷിണാമൂർത്തി സ്വാമികളെ പോലും സലിൽ ചൗധരി എന്ന അതിലും മനോഹരമായി സംഗീത സംവിധാനം ചെയ്യുന്ന സംഗീത സംവിധായകർ, അവരെല്ലാം മലയാളത്തിൽ കൂടി നമ്മൾക്ക് തന്ന എന്നെന്നും നിലനിൽക്കുന്ന എത്രയോ ഗാനങ്ങൾ. മലയാളത്തിലെ മികച്ച സംഗീത സംവിധായകരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെയും വളരെ മനോഹരം ആയിരുന്നുവെങ്കിലും ഈ സലിൽ ചൗധരിയുടെ ഗാനങ്ങളാണ് ഏറ്റവും മലയാളികൾക്ക് ഏറ്റവും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഗാനങ്ങൾ. അത്രമാത്രം സലിൽ ചൗധരിയുടെ സംഗീതം ഇദ്ദേഹത്തിൻ്റെ വരികളെ ഭംഗിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. പണ്ടുകാലത്തെ ഗാനങ്ങളാണ്. അപ്പോൾ ONV കുറുപ്പ് സാറിൻ്റെ വരികളിൽ കൂടെ നമ്മൾ കേട്ടതെല്ലാം എന്താണത്? കഴിഞ്ഞുപോയ കാലങ്ങളിലെ നല്ല കുറേ പാട്ടുകൾ മലയാള സിനിമയ്ക്കും മലയാള സാഹിത്യ ചരിത്രത്തിലൊക്കെ പോയിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത സംഭാവനകളെ കുറിച്ചൊക്കെ എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. എനിക്ക് അദ്ദേഹമായിട്ടൊരു പേഴ്സണൽ ഒരു മീറ്റിങ്ങിൽ കൂടി അദ്ദേഹത്തെ അടുത്തറിയാനുള്ള ഒരു സൗഭാഗ്യവും കിട്ടിയിട്ടുണ്ട്. 1999 ദുബായിലെ അൽ നാസർ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ONV കുറുപ്പ് സാർ വന്നിരുന്നു. അവിടെ ഒരു വലിയ ഒരു ഷോയുടെ ഭാഗമായിട്ട്, ഒരു ഷോ അല്ല, അതൊരു ആഘോഷമായിരുന്നു. പ്രിയപ്പെട്ട കവി മധുസൂദനൻ സാറും ആ വേദിയിലുണ്ടായിരുന്നു. ഈ 2 കവികളും കൂടിയാണ് അന്നത്തെ പരിപാടി ഏറ്റവും ഭംഗിയാക്കിയത്. അൽ നാസർ റെസ്റ്റോറൻറ്റിൻ ദുബായിലൊരു വലിയ പരിപാടി നടക്കുന്ന സ്ഥലമാണ്. അക്കാലത്ത് കണ്ട ഏറ്റവും ആൾക്കാർ കൂടിയ ഒരു പരിപാടി കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കോർഡിനേറ്റർ ആയിരുന്നു. എൻ്റെ സംഗീതവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. അദ്ദേഹത്തിനെ ഏതാണ്ട് ഒരു 4-5 ദിവസത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾക്കൊക്കെ ചെലവഴിക്കാനുള്ള ഒരു സൗഭാഗ്യം കിട്ടിയിട്ടുണ്ട്. സാർ പറയുന്നത് ഇതിലും മധുരമാണ്. വളരെ ചെറിയ ശബ്ദത്തിൽ ഏറ്റവും സ്വീറ്റായി മാത്രം സംസാരിക്കാൻ അറിയുന്ന ഒരാളാണ് ONV കുറുപ്പ് സാർ. സാർ സംസാരിക്കുന്നത് പോലും അത്ര മധുരമായ രീതിയിലാണ്. നമ്മളൊക്കെ കേട്ട് ഇരുന്നു പോകും. അതാണ് ONV കുറുപ്പ് സാർ. അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇന്ന് ഈ മാറ്റിനി ഫ്രീ വെബിനാറിൻ്റെ ഈ വേദിയിൽ മഹാനായ ഈ കവി ശ്രേഷ്ഠനെയും, അല്ലെങ്കിൽ കവി എന്ന് വിളിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. കാര്യം അദ്ദേഹത്തിൻ്റെ കവിതകളായിരുന്നു എല്ലാം. ഇന്ന് ഇങ്ങനെ ഒരു ഓർമ്മയിൽ കൂടി അദ്ദേഹത്തെ നമ്മളെല്ലാവരും ഓർക്കാൻ കിട്ടിയതൊരു വലിയ സാബു സാറിൻ്റെ ഈ പ്ലാറ്റ്ഫോമിലെ ഒരു വലിയ ദിവസങ്ങളിലൊന്നാണ് ONV കുറുപ്പ് സാറിനെ ഓർമ്മിക്കാൻ കിട്ടിയ ഈ ദിവസം. അതോടൊപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ട്രിബ്യൂട്ട് അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. സാബു സാർ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണെങ്കിലും ഒരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾ അതിനകത്ത് ഓർമ്മയിൽ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമാ സംഗീതം തുടങ്ങിയ കാലമൊക്കെ അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. നമുക്ക് ആ ട്രിബ്യൂട്ടിലേക്ക് ഒന്ന് പോകാം. ആയിരത്തി 1931 മെയ് 27 കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു തീരദേശ ഗ്രാമമായ ചവറയിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യകാല ജീവിതം കഷ്ടപ്പാടുകളും വെല്ലുവിളികളും നിറഞ്ഞതായിരുന്നു. 8ാമത്തെ വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട ONV കുറുപ്പിനെ അമ്മ ലക്ഷ്മിക്കുട്ടിയമ്മ കഷ്ടപ്പാടുകൾ നിറഞ്ഞ സാഹചര്യങ്ങളാണ് വളർത്തിയത്. കേരള തീരത്തിന്റെ പ്രകൃതി സൗന്ദര്യവും കാർഷിക ജീവിതത്തിന്റെ താളവും തൊഴിലാളി വർഗത്തിന്റെ സാമൂഹിക പോരാട്ടങ്ങളും അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെ ആഴത്തിൽ സ്വാധീനിച്ച ഘടകങ്ങളാണ്.
കൊല്ലം എസ്.എൻ. കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ അദ്ദേഹം പിന്നീട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. സ്വാതന്ത്ര്യത്തിനു ശേഷം കേരളത്തിലെ സാഹിത്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ തൽപരനായിരുന്ന ONV ക്ലാസിക്കൽ മലയാള കവിതകളിലേക്കും ആഗോള സാഹിത്യ പ്രസ്ഥാനങ്ങളിലേക്കും അദ്ദേഹത്തെ സ്വയം പരിചയപ്പെടുത്തി. 1940കളിലും 50കളിലും കേരളത്തിലെ ബൗദ്ധിക അന്തരീക്ഷത്തിൽ വ്യാപിച്ച ഇടതുപക്ഷ ചിന്തയുടെയും സാമൂഹിക യാഥാർത്ഥ്യത്തിന്റെയും സ്വാധീനം അദ്ദേഹത്തിന്റെ ലോകവീക്ഷണത്തിലും സൃഷ്ടിപരമായ സംവേദനക്ഷമതയിലും മായാത്ത മുദ്രയാണ് പതിപ്പിച്ചത്. 1946 ആരംഭിച്ചതാണ് ONV കുറുപ്പിന്റെ സാഹിത്യ യാത്ര. 15 വയസ്സുള്ളപ്പോൾ ഒരു പ്രാദേശിക വാരികയിൽ അദ്ദേഹത്തിന്റെ ആദ്യ കവിതയായ മുന്നോട്ട് പ്രസിദ്ധീകരിച്ചു. ദേശസ്നേഹത്തിന്റെ ആവശ്യം നിറഞ്ഞ ഈ ആദ്യകാല കൃതി ഒരു പുതിയ കാവ്യശബ്ദത്തിന്റെ ആവിർഭാവത്തെ സൂചിപ്പിക്കുന്നതായിരുന്നു. 1949 ആയപ്പോഴേക്കും ONV കുറുപ്പ് തന്റെ ആദ്യ കവിതാ സമാഹാരമായ പൊരുതുന്ന സൗന്ദര്യം പ്രസിദ്ധീകരിച്ചു. ഇത് ഇദ്ദേഹത്തിന്റെ സവിശേഷമായ സംവേദനക്ഷമത, മനുഷ്യകാരുണ്യം, സാമൂഹിക രാഷ്ട്രീയ അവബോധം എന്നിവയുടെ മിശ്രിതത്തെയാണ് പരിചയപ്പെടുത്തിയത്. സാഹിത്യ പ്രവർത്തനങ്ങൾക്കൊപ്പം ONV കുറുപ്പ് തന്റെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗം അക്കാദമിക് മേഖലയ്ക്കായി നീക്കിവെച്ചിരുന്നു. 1957 എറണാകുളം മഹാരാജാസ് കോളേജിൽ മലയാളം ലെക്ചറായി അദ്ദേഹം തന്റെ അധ്യാപന ജീവിതം ആരംഭിച്ചു. തുടർന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, തലശ്ശേരി ബ്രണ്ടൻ കോളേജ് എന്നിവിടങ്ങളിൽ പഠിപ്പിച്ചു. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിൽ മലയാള വിഭാഗം മേധാവിയായി. കാലിക്കറ്റ് സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി സേവനം അനുഷ്ഠിച്ചു. ONV കുറുപ്പ് 1986 സജീവ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചിരുന്നു. മലയാള സിനിമയിലേക്കുള്ള ONV കുറുപ്പിന്റെ പ്രവേശനം സമയോചിതവും പരിവർത്തനാത്മകവുമായിരുന്നു. 1950കളിൽ കേരളത്തിലെ ഇടതുപക്ഷ സാംസ്കാരിക പ്രസ്ഥാനങ്ങളിൽ നിർണായക പങ്കുവഹിച്ച് പുരോഗമന നാടക സംഘമായ കേരള പീപ്പിൾ ആർട്സ് ക്ലബ് അഥവാ KPSയുമായുള്ള ബന്ധത്തിലൂടെയാണ് അദ്ദേഹം നടന ലോകത്തിലേക്ക് പ്രവേശിച്ചത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തന്നെ ഒരു ശബ്ദമായി മാറിയ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി തുടങ്ങി നിരവധി KPSC നാടകങ്ങൾക്ക് വേണ്ടിയാണ് ONV വരികൾ എഴുതിയത്. 1955 പുറത്തിറങ്ങിയ കാലം മാറുന്നു എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ചലച്ചിത്ര ഗാന രചയിതാവായി അരങ്ങേറ്റം കുറിച്ചത്. ഇതിഹാസ സംഗീത സംവിധായകൻ G. ദേവരാജൻ സംഗീതം നൽകിയ ആദ്യ ചിത്രമായിരുന്നു അത്. ഈ ചിത്രത്തിലെ ആ മലർ പൊയ്കയിൽ പോലുള്ള ഗാനങ്ങൾ കാവ്യാത്മക കലയെയും ജനകീയ ആകർഷണത്തെയും ഒരുമിച്ചതിലൂടെ ONV പ്രശസ്തിയുടെ പടവുകൾ കയറുകയായിരുന്നു. പിന്നീട് അടുത്ത 6 പതിറ്റാണ്ടിനുള്ളിൽ 230-ലധികം സിനിമകളിലായി 900-ലധികം ഗാനങ്ങൾക്കും നിരവധി നാടകങ്ങൾക്കും ആൽബങ്ങൾക്കും വേണ്ടിയാണ് അദ്ദേഹം വരികൾ എഴുതിയത്. ONV കുറുപ്പിന്റെ വരികളിൽ സ്വാഭാവികമായ ഒരു സംഗീത താളം നമുക്ക് കാണാം. അത് അദ്ദേഹത്തിന്റെ കവിതകളെ വളരെ എളുപ്പത്തിൽ പാരായണം ചെയ്യാവുന്നതും പാട്ടിനോട് ഇണങ്ങുന്നതും ആക്കുന്നു. ഈ ഗുണം അദ്ദേഹത്തിന്റെ ഒറ്റപ്പെട്ട പല കവിതയിലും സിനിമാ ഗാനങ്ങളിലും പ്രകടമായിരുന്നു. അവ പലപ്പോഴും ഈണത്തിന്റെയും അർത്ഥത്തിന്റെയും രാഗതാള ലയം സൃഷ്ടിക്കുന്നവയായിരുന്നു. ONV മലയാള ചിത്രങ്ങൾക്കായി എഴുതിയ ഗാനങ്ങൾ ഓരോന്നും അതിന്റെ കാവ്യാത്മക ഭംഗിയിലും വൈകാരികതയിലും ശ്രുതി മധുരമായ സൗന്ദര്യത്തിലും കാലാന്തരങ്ങൾക്ക് പോലും മായ്ക്കാൻ കഴിയാത്ത സമ്പൂർണ്ണ കൃതികൾ ആയിരുന്നു. നാടകത്തിലൂടെയും സംഗീതത്തിലൂടെയും പുരോഗമന ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ KPSയുമായുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലും അതിന്റെ വിപ്ലവ നാടകങ്ങളിലേക്കുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളും അദ്ദേഹത്തെ കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനത്തിന്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റിയിരുന്നു. സാഹിത്യ, സംഗീത, സാംസ്കാരിക മേഖലകളിലെ ONV കുറുപ്പിന്റെ സംഭാവനകളെ നിരവധി ദേശീയ അന്തർദേശീയ ബഹുമതികൾ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിനും സിനിമയ്ക്കും ONV കുറുപ്പ് നൽകിയ സംഭാവനകൾ അവയുടെ ആഴത്തിലും സ്വാധീനത്തിലും സമാനങ്ങളില്ലാത്തതാണ്. പുരോഗമന കവിയും അധ്യാപകനും എന്ന നിലയിൽ ആദ്യകാലം മുതൽ മാനവിക സാംസ്കാരിക പ്രതിരൂപം എന്ന നിലയിൽ പിൽക്കാല വർഷങ്ങൾ വരെ ONV കേരളത്തിന്റെ സാഹിത്യ കലാ നവോത്ഥാനത്തിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നു. ഒരു കവി എന്ന നിലയിൽ മാത്രമല്ല, കേരളത്തിന്റെ സാമൂഹിക പോരാട്ടങ്ങൾക്കും മാനുഷിക വികാരങ്ങൾക്കും ദാർശനിക പ്രതിഫലനങ്ങൾക്കും ശബ്ദം നൽകിയ ഒരു സാംസ്കാരിക ചിഹ്നം എന്ന നിലയിലാണ് ONV കുറുപ്പ് ഇന്നിവിടെ മാറ്റിനി ഫ്രീ വെബിനാറിലൂടെ ഓർമ്മിക്കപ്പെടുന്നത്. സാംസ്കാരിക കേരളവും സാഹിത്യ ലോകവും ആധുനികതയുടെ വെല്ലുവിളികളുമായി പോരാടുന്ന ഈ കാലഘട്ടത്തിൽ ONV കുറുപ്പിന്റെ വേറിട്ട ശബ്ദം പ്രതീക്ഷയുടെയും ജ്ഞാനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഒരു ദീപസ്തംഭമായി തന്നെ
ഇനിയും തുടരും. സാഗരമേ ശാന്തമാക നീ സാന്ധ്യരാഗം മെല്ലെ മെല്ലെ മുഖപടം തെല്ലുതുറ്റി പാടി കേഴുന്നുവോ മഞ്ഞൾ പ്രസാദവും നെറ്റിയിട്ടാട്ടി മഞ്ഞക്കുളിയും കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. സാബു സാർ, അപ്പോൾ ഇതായിരുന്നു ഓക്കെ സർ, 1 week താങ്ക് യു. വേണ്ടി നമ്മൾ ചെയ്ത തീർച്ചയായിട്ടും Thank you വളരെ very much സന്തോഷം. for your precious listening, sir. Thank you. Over to you, sir. മനോഹരമായ ഒരു പ്രസന്റേഷൻ ആയിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ONV ഗ്രൂപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ട്, അദ്ദേഹത്തിന്റെ പാട്ടുകളെ കുറിച്ച് എന്തൊക്കെ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയാം കേട്ടോ. ONV കുറിപ്പിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ മനോഹരമായ കവിതകളെ കുറിച്ച്, നാടകഗാനങ്ങളെ കുറിച്ചൊക്കെ ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയാം. അൺമ്യൂട്ട് ചെയ്തു. യെസ്, ഇല്ലെങ്കിൽ നമുക്ക് പാട്ടുകളിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഇതെല്ലാം ഓർമ്മയിൽ വന്നോളും അല്ലേ മനോജ് സർ? അപ്പൊ നമ്മുടെ ആദ്യത്തെ പാട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും. യെസ്, ആദ്യത്തെ പാട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. എപ്പോഴും നമ്മൾ പാടാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ടാണ്. MB ശ്രീനിവാസന്റെ, ONV കുറുപ്പിന്റെയും ജാനകി അമ്മയുടെയും മഴിച്ചില്ലെന്ന് പറയുന്ന സിനിമയുടെ മനോഹരമായ പാട്ട്. ആരാണത് പാടുന്ന ആദ്യം? മനോജ് സാർ ഒന്ന് തുടങ്ങും. യെസ് സാർ. ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. ഈ സിനിമയും അതിമനോഹരമായ ഒരു സിനിമയായിരുന്നു. വേണു നാഗവള്ളി, ശോഭന ഒക്കെ അഭിനയിച്ച വളരെ മനോഹരമായ ചിത്രമായിരുന്നു. ONV കുറുപ്പിൻ്റെ പാട്ടുകളെല്ലാം ഏതാണ്ട് 1 ഡസനോളം പാട്ടുകൾ ഈ സിനിമയിലുണ്ടായിരുന്നു സഹോദരൻ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായ പാട്ടുകളായിരുന്നു. അപ്പോൾ ഇത് തന്നെ ഈ പാട്ട് തന്നെ അതിലേറ്റവും മനോഹരമായ പാട്ടുകളിലൊന്നാണ്. അപ്പോൾ ഇന്നത്തെ ഈ സന്ധ്യയിൽ 4 വരി പാട്ട് അദ്ദേഹത്തിന് വേണ്ടി, 4 വരികൾ, അദ്ദേഹത്തിൻ്റെ 4 വരികൾ പാടാനുള്ള നമുക്കെല്ലാവർക്കും ഉള്ള ഒരു സൗഭാഗ്യം കൂടിയാണെന്നാണ് ഞാൻ പേഴ്സണലി കരുതുന്നത് സാർ. താങ്ക് യു സാർ. താങ്ക് യു സാർ. ലളിതമാൻ പാടുന്നോ? ആ പഠിക്കും. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ച് എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടുകേട്ട് എതിർപാട്ടു പാടുവാൻ മോഹം.
എതിർപാട്ടു പാടുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. താങ്ക് യു സർ. പിന്നെ മാം അല്ലെങ്കിൽ പിന്നെ രമാവതി മാം ആർക്കെങ്കിലും ജ്യോതികുമാർ സർ. സാറേ, ആയിക്കോട്ടെ. ഓക്കെ, രമാവതി മാം പറഞ്ഞു. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടു കേട്ട് എതിർപ്പാട്ട് പാടുവാൻ മോഹം. എതിർപ്പാട്ട് പാടുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. താങ്ക് യു സർ. പാടിയോക്കട്ടെ, കേക്കുണ്ടോ? പിന്നെ മാം പഠിക്കുക, കേൾക്കാം, പഠി. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്തതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമിഴും കയ്പും പൊളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. താങ്ക് യു സർ. ഓക്കെ, ജ്യോതികുമാർ സർ. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചത് മധുരമെന്നോതുവാൻ മോഹം. എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തെത്തുവാൻ മോഹം. താങ്ക് യു സർ. ഓക്കെ, ഇനി ആരുള്ള പാടാൻ റെഡിയായിട്ടുള്ളത്? ആരുള്ള? ഞാൻ നോക്കട്ടെ സർ. രമാദേവി പാടിക്കും, അതിനുശേഷം റോയ് സർ പാടും. രമാദേവി പാടിക്കും. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന
തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോഴി നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. എന്തു മധുരമെന്നോതുവാൻ മോഹം. താങ്ക് യു സർ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ആരാണ് അടുത്തത്? സാറേ ജോ- ഞാൻ റോയ് സാർ. റോയ് സാർ ഒന്ന് പാടിക്കോട്ടെ ജോർജ് സാർ. ഓക്കെ. താങ്ക് യു. ഒരു വട്ടം കൂടി ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടുകേട്ട് എതിർപാട്ടു പാടുവാൻ മോഹം. എതിർപാട്ടു പാടുവാൻ മോഹം. ഒരു വട്ടം കൂടി എൻ്റെ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. താങ്ക് യു സർ. ഓക്കെ. ഓക്കെ ജോർജ് സാറേ, താങ്ക് യു സർ. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നോരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം. സുഖമേഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചിട്ട് എന്തു മധുരമെന്നോതുവാൻ മോഹം. ആ എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടുകേട്ട് എതിർപ്പാട്ടു പാടുവാൻ മോഹം. എതിർപ്പാട്ടു പാടുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. താങ്ക് യു സർ. ഓക്കെ, താങ്ക് യു. ഇനി ആർക്കെങ്കിലും ഉണ്ടോ ഒരു രണ്ടുപേരി പാടാൻ? ആരെങ്കിലും? ഗോപാൽ സാർ ആരുമില്ലേ? വേണുഗോപാൽ സാർ വന്നില്ലല്ലോ. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടു കേട്ട് എതിർപാട്ടു പാടുവാൻ മോഹം. എതിർപാട്ടു പാടുവാൻ മോഹം. ഒരു വട്ടം കൂടി
ഇരുമുറ്റത്തെത്തുവാൻ മോഹം, ഇരുമുറ്റത്തൊരു കോവിൽ നിൽക്കുന്നൊരാനിൽ മരമൂലത്തുവാൻ മോഹം, മരമൂലത്തുവാൻ. വത്സരെ പഠിക്കും, അൺമ്യൂട്ട് ചെയ്തു. സുഖമില്ലേ നോക്കട്ടെ. ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്നു തിന്നുവാൻ മോഹം, തൂക്കമെഴും കയ്പും ഒളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം, ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നൊരു കുയിലിന്റെ പാട്ടുകെ എതിർപാട്ടു പാടുവാൻ മോഹം, എതിർപാട്ടു പാടുവാൻ മോഹം. താങ്ക് യു. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം. വേറെ ആരും പാടുന്നില്ലല്ലോ. ഓക്കെ, അടുത്ത പാട്ട് സാറ് പറഞ്ഞതുപോലെ, മനോജ് സാർ പറഞ്ഞ സലിൽ ചൗധരി ONV കുറുപ്പും കൂടെ ചേർന്നുള്ള ഒരു പാട്ടാണ്. പ്രതീക്ഷ. ഓർമ്മകളെ കൈവളച്ചാർത്തി. ഓക്കെ, ആരാണെന്ന് പാടുന്നത്? വിനമം പാടും. ഓർമ്മകളെ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമിവേദിയിൽ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമിവേദിയിൽ. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമിവേദിയിൽ. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിഭജിക പാടുന്നു അകലെയാണോ. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിഭജിക പാടുന്നു അകലെയാണോ. വിഷാദ രാഗങ്ങളിൽ വിരുന്നുകാരായി ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമിവേദിയിൽ. മധുപാത്രമെങ്ങോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. മധുപാത്രമെങ്ങോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. വിദൂര തീരങ്ങളെ അവളെ കണ്ടോ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖമിവേദിയിൽ. താങ്ക് യു സർ. രണ്ടുപേരും പരമാവധി പറയും. ഓർമ്മകളെ ഓർമ്മകളെ കൈവള ചാർത്തി
ചാർത്തി വരൂ വിമോകമിവേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിഭജിക പാടുന്നു അകലെയാണോ. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിഭജിക പാടുന്നു അകലെയാണോ. വിഷാദരകങ്ങളൻ വിരുന്നുകാരാ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. മധുപാത്രമെങ്ങോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. മധുപാത്രമെങ്ങോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. വിദൂരതീരങ്ങളെ അവളെ കണ്ടു, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. താങ്ക് യു സർ. ഇത് പറയാവട്ടെ. ഓക്കെ, ആ പഠിക്കും. അവിടെ പഠിച്ചു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ഏതോ ശോകാതരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിഭജിക പാടുന്നു അകലെയാണോ. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിഭജിക പാടുന്നു അകലെയാണോ. വിഷാദരംഗളൻ വിരുന്നുകാരാ, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. മധുപാത്രമെന്നോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. മധുപാത്രമെന്നോ ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. വിദൂരതീരങ്ങളെ അവളെ കണ്ടു, ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. താങ്ക് യു. ഓക്കെ, വേറെ ആർക്കെങ്കിലും പാടാനുണ്ടോ? ഞാൻ പാടാം സാറേ. ഓക്കെ. ഓർമ്മകളെ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ.
ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. തിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചിക പാടുന്നു അകലെയാണോ. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചിക പാടുന്നു അകലെയാണോ. വിഷാദരാഗങ്ങളൻ വിരുന്നുകാരായി ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേദി. താങ്ക് യു സർ. ഓക്കെ, ഇനി ആർക്കും പാടാമെങ്കിൽ പാടാം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം. അടുത്ത പാട്ട് യേശുദാസിന്റെ മറ്റൊരു പാട്ടാണ്, ദേവരാജിന്റെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. ഇത് വളരെ ഷാർപ്പായിട്ടുള്ള പാട്ടാണ്. ആർക്കെങ്കിലും പാടാവും? പിന്നെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. സ്നേഹതമ പഠിക്കും. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റില ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം തന്ത്രികളിൽ പകർന്ന നേരം, കാതരയായൊരു പക്ഷിതൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. മുറ്റത്തു ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മൊട്ട് വിരിഞ്ഞ നാളിൽ, സ്നിഗ്ധമാ ആരുടെയും മുടിച്ചാർത്തിലൻ മുക്തസങ്കൽപ്പം തലോടി നിൽക്കെ, ഏതോ പുരാതന പ്രേമകഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കെ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. താങ്ക് യു സർ. സർ രണ്ടുപേരും പാടിക്കോട്ടെ. പഠിക്കും. അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റിലിലച്ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു
വീഴും നീർത്തുള്ളികൾ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൽ ചാരി ചിലച്ച നേരം വാതിലിൽ ചാരി ചിലച്ച നേരം ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒരു മാത്ര വെറുതെ നനച്ചുപോയി. താങ്ക് യു സർ. ഓക്കെ, രാജ് സാറെ പാടുന്നോ? അരികിൽ നീ ഉണ്ടായിരുന്നു ഒരു മാത്രം വെച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഓക്കെ സാർ, താങ്ക് യു. ഒന്ന് ശ്രമിച്ചു നോക്കാം സാറേ. വേണുഗോപാൽ പഠി. ആ, ആരും പാടുന്നുണ്ടോ സാറേ? എന്നാ പഠിക്കും, മോൻ പഠിക്കും. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം കുളിർ കാറ്റിലിലച്ചാർത്തുലഞ്ഞ നേരം ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്തികളിൽ പടർന്ന നേരം കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം വാതിലിൻ ചാരേ ചിലച്ച നേരം ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒരു മാത്ര വെറുതെ നനച്ചുപോയി. താങ്ക് യു സർ. വേണുഗോപാൽ സാർ. മുറ്റത്തു ഞാൻ നട്ട ചമ്പക കൈയിലെ ആദ്യത്തെ മൊട്ടു വിരിഞ്ഞ നാളിൽ വിഷമമാരുടെയോ മുടിച്ചാർത്തിലെ മുക്തസങ്കൽപ്പം തലോടി നിൽക്കേ ഏതോ പുരാതന പ്രേമ കഥയിലെ വീതികളിൽ ചിറകടിക്കേ വീതികളിൽ ചിറകടിക്കേ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീണ്ടായിരുന്നെങ്കിലും ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം കുളിർ കാറ്റിലലച്ചാർത്തുലഞ്ഞ നേരം
ഇറ്റിറ്റു വീഴും നീർ തുള്ളിതൻ സംഗീതം തൃത്തന്തികളിൽ പടർന്ന നേരം കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൽ ചാരേ ചിലച്ച നേരം വാതിലിൽ ചാരേ ചിലച്ച നേരം ഒരു പാത്ര വെറുതെ നിലച്ചുപോയി. താങ്ക് യു. ഓക്കെ, വേറെ ആർക്കെങ്കിലും? ജോർജ് സർ. താങ്ക് യു സർ. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം കുളിർക്കാറ്റിലിലച്ചാർത്തുലഞ്ഞ നേരം ഇറ്റിറ്റു വീഴും നീർത്തുള്ളി തൻ സംഗീതം ഹൃദ്രന്തികളിൽ പടർന്ന നേരം കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാലെ ചിലച്ച നേരം, വാതിലിൻ ചാരെ നിലച്ച നേരം ഒരു മാത്ര വെറുതെ നനച്ചുപോയി. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി. താങ്ക് യു സർ. ഓക്കെ, വേറെ ആർക്കെങ്കിലും ഉണ്ടോ? നമുക്ക് സാറേ, ഞാൻ അടുത്ത പഠിക്കും. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം കുളിർക്കാറ്റിലുലച്ചാർത്തുലഞ്ഞ നേരം ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം കാതയായൊരു പക്ഷിയൻ ജാലക വാതിൽ ചാരേ ചിലച്ച നേരം, വാതിലിൽ ചാരേ ചിലച്ച നേരം അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. താങ്ക് യു സർ. റോയ് സർ. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഈ ഹരി പാടുന്നോ? രണ്ടുപേരി മാറിപ്പോയോ? പാട്ട് പാടിപ്പോയി. സാർ പാടിയോ? കംപ്ലീറ്റ് ആയില്ലായിരുന്നു റോയ് സാറേ? മതി സാറേ, അത്രേ ഉള്ളൂ, മതി. വേറെ ആരെങ്കിലും? ഹരി ആരെങ്കിലും ഉണ്ടോ? ജ്യോതികുമാർ സാർ. രാത്രി മഴ പെയ്തു തോർന്ന നേരം കുളിർക്കാറ്റിലിലച്ചാർത്തുലഞ്ഞ നേരം ഇറ്റിറ്റു വീഴും
നീർത്തുള്ളി തൻ സംഗീതം തൃത്തമ്പികളിൽ പടർന്ന നേരം കാതരയായൊരു പക്ഷിയും ജാലക വാതിലും ചാരി ചിലച്ച നേരം വാതിലും ചാരി ചിലച്ച നേരം ഒരു മാത്ര വെറുതെ നിലച്ചുപോയി അരികിൽ നീ ഉണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് അടുത്ത ഒരു പാട്ടിലേക്ക് പോയിട്ട് നിർത്താം. അടുത്തത് നഗക്ഷതങ്ങൾ, ONV കുറുപ്പിന്റെ ബോംബേരിയുമായി ചേർന്നിട്ടുള്ള പാട്ടാണ്. ആരെയും ഭാവ ഗായകൻ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാ ശിഷ്യരായി നിൽപ്പൂ നിന്നും നക്ഷത്ര കന്യകൾ കിന്നരമണിത്തമ്പുരുമീട്ടി നിന്നെ വാഴ്ത്തും വാനം. മണ്ണിലെ കിളിപ്പൈതലും മുളം തന്നിൽ മൗളുന്നതെന്നും ഇന്നിതാ നിന്റെ കീർത്തനം ഈ പ്രപഞ്ച ഹൃദയവീരയിൽ ഭാവഗായകനാക്കും ശിഷ്യര നിൽപ്പൂ നിന്നുമ്പിൽ നക്ഷത്ര കന്യകൾ. ജ്യോതിമാർ സാർ പഠിക്കും. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്ര ശിഷ്യരായി നിൽക്കൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. കിന്നരമണി തമ്പുരുമീട്ടി നിന്നെ വാഴ്ത്തുന്നു വാനവും. മണ്ണിലെ കിളി പൈതലും മുളം തണ്ടിൽ മുളുന്ന തെന്നലും ഇന്നിതാ ഇന്നിതാ നിൻ പ്രകീർത്തനം ഈ പ്രപഞ്ച ഹൃദയ വീണയിൽ. ആരെ ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നിന്റെ ശാലീന മൗനമാകുമി പൊന്മണി ചപ്പിനുള്ളിലായി മൂടിവച്ച നിഗൂഢ ഭാവങ്ങൾ പൂക്കളായി ശലഭങ്ങളായി. ഇന്നിതാ നൃത്തലോലരായി ഈ പ്രപഞ്ച നടനവേദിയിൽ. ഇന്നിതാ നൃത്തവേലരായി ഈ പ്രപഞ്ച നടനവേദിയിൽ. ആരെയും ഗായകർക്കും ആത്മസൗന്ദര്യമാണു നീ. താങ്ക് യു സാർ. ഓക്കെ, വേറെ ആർക്കെങ്കിലും ഇവരുടെ നമുക്ക് നിർത്താം. അഭിനയം പാടി. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പൂം നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. കിന്നരമണി തമ്പുരുമീട്ടി നിന്നെ വാഴ്ത്തുന്നു വാനവും.
കിന്നരമണി തമ്പുരുമീട്ടി നിന്നെ വാഴ്ത്തുന്നു വാനവും. മണ്ണിലെ കിളിപ്പൈതലും മൂളം തണ്ടിൽ മൂളുന്ന തെന്നലും. ഇന്നിതാ നിൻ പ്രകീർത്തനം ഈ പ്രപഞ്ച ഹൃദയ വീണയിൽ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. നിന്റെ ശാലീന മൗനമാകൂമി പൊന്മണിച്ചെപ്പിനുള്ളിലായി. നിന്റെ ശാലീന മൗനമാകൂമി പൊന്മണിച്ചെപ്പിനുള്ളിലായി. മൂടിവെച്ച നിഗൂഢഭാവങ്ങൾ പൂക്കളായി ശലഭങ്ങളായി. ഇന്നിതാ നൃത്തലോലരായി ഈ പ്രപഞ്ച നടനവേദിയിൽ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. താങ്ക് യു സർ. ശ്രമിച്ചു നോക്കാം സാറേ, എനിക്ക് കുറേ ഇത് പാടിയിട്ട്. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രതീക്ഷരായി നിൽപ്പു നീ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. കിന്നരമണി തമ്പുരുമീട്ടി നിന്നെ വാഴ്ത്തുന്നു വാനവും. മണ്ണിലെ കിളി പൈതലും മോളം തണ്ടിൽ മോളുന്നു തെന്നലും. ഇന്നിതാ നിൻ പ്രകീർത്തനം ഈ പ്രപഞ്ച ഹൃദയ വീണയിൽ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. താങ്ക് യു സാർ. സ്നേഹത മാം പഠിക്കും. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ. നമ്രശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ. കിന്നരമണി തമ്പുരു നീട്ടി നിന്നെ വാഴ്ത്തുന്നു വാനവും. മണ്ണിലെ കിളിപ്പൈതലും മൂളം തണ്ടിൽ മൂളുന്ന തെന്നലും. ഇന്നിതാ നിൻ പ്രകീർത്തനം ഈ പ്രപഞ്ച ഹൃദയ വീണയിൽ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യം ആണു നീ. നിന്റെ ശാലീന മൗനമാകുമി പൊന്മണിച്ചെപ്പിനുള്ളില. മൂടിവെച്ച നിഗൂഢഭാവങ്ങൾ പൂക്കളായി ശലഭങ്ങളായി. ഇന്നിതാ നൃത്തലോലമായി ഈ പ്രപഞ്ച നടനവേദിയിൽ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യം ആണു നീ. നമ്രശീർഷരായി നിൽപ്പൂ നിൻ മുന്നിൽ കമ്ര നക്ഷത്ര കന്യകൾ.
താങ്ക് യു സർ. ഓക്കെ, ഇനി ആർക്കെങ്കിലും പാടാനുണ്ടെങ്കിൽ പാടാം. Okay, നമുക്ക് മറ്റേ സാറേ കൊണ്ടുപോകാം. ആ ശ്യാമസുന്ദര പുഷ്പമേ നല്ല പാട്ടല്ലേ സാറേ? ശ്യാമസുന്ദര പുഷ്പം ഇതിൻ്റെ അകത്ത് ഇല്ലെന്നാ, പാടിക്കോ. ഞാൻ പാടിക്കോട്ടെ. പാടി. ശ്യാമസുന്ദര പുഷ്പമേ, ഉണ്ട് ഇതിൻ്റെ അകത്തുണ്ട്. ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എന്റെ ഗാനമെന്നിൽ മരിക്കുമോ. ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ പ്രേമ സംഗീതമാണു നീ. വേറേതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാകുമോ, വേദനതൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ. വേർപ്പെടുമിണ പക്ഷിതൻ ശോകവേണുനാദമായി മാറുമോ. ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ പ്രേമ സംഗീതമാണു നീ. എന്റെ സൂര്യൻ എരിഞ്ഞടങ്ങി സന്ധ്യതൻ സ്വർണ്ണമേടയിൽ, എന്റെ കുങ്കുമ പാടമാകവേ ഇന്നു കത്തിയെരിഞ്ഞു പോയി. മേഘമായി മേഘരാഗമായി വരൂ, വേഗമീ തീ കെടുത്താൻ. ശ്യാമസുന്ദര പുഷ്പമേ, എന്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എന്റെ ഗാനമെന്നിൽ മരിക്കുമോ. താങ്ക് യു സർ. പിന്നെ പഠിക്കും. എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി സന്ധ്യ തൻ സ്വർണ്ണമേടയിൽ, എൻ്റെ കുങ്കുമപ്പാടമാകവേ ഇന്നു കത്തിയെരിഞ്ഞു പോയി. മേഘമായി മേഘരാഗമായി വരൂ, വേഗമീ തീ കെടുത്താൻ. ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ. ശ്യാമസുന്ദര പുഷ്പമേ. താങ്ക് യു സർ. ഓക്കെ, ഇനി വേറെ ആരും പാടാനില്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അരുൺ കുറുപ്പിന്റെ മനോഹരമായ പാട്ടുകൾ പാടി അദ്ദേഹത്തിന്റെ ട്രിബ്യൂട്ട് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. See you and good night. Good night. Good night all. See you. Bye bye. Good night. Good night.